ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്റ്റാർട്ടപ്സിനെ കുറിച്ചാണ്. സോ എന്താണ് സ്റ്റാർട്ടപ്പ്, എങ്ങനെയാണ് സ്റ്റാർട്ടപ്സ് വർക്ക് ചെയ്യുന്നത്, ആർക്കൊക്കെ ഓണ്ടർപ്രണർ ആവാം, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. സോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഇങ്ങനെയുള്ള ഡൗട്ട്സ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നല്ലൊരു ലക്ഷണമാണ്. സോ എന്താണ് സ്റ്റാർട്ടപ്പ്, എങ്ങനെ നമുക്കൊരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ സ്റ്റാർട്ടപ്സിന്റെ ചലഞ്ചസും അതിന്റെ ഓപ്പർച്യൂണിറ്റീസും, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ വീഡിയോ കംപ്ലീറ്റ്ലി വളരെ ബേസിക് ആയിട്ട് സ്റ്റാർട്ടപ്പിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സോ ഏത് സ്കൂളിൽ അല്ലെങ്കിൽ ഒരു 10th സ്റ്റാൻഡേർഡ് കഴിഞ്ഞ ഒരു സ്റ്റുഡന്റ് പോലും സ്റ്റാർട്ടപ്പിനെ കുറിച്ചൊരു ക്ലിയർ ഐഡിയ കിട്ടാനാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ബേസിക് ആയിട്ട് സ്റ്റാർട്ടപ്പ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കരിയർ ഗൈഡൻസ്, കരിയർ ഡെവലപ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണിത്. നിങ്ങൾ പാരന്റ്സ് ആണ്, നിങ്ങൾ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഓബ്വിയസ്ലി കരിയർ ഗൈഡൻസ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. എന്തൊക്കെ കോഴ്സ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാവും. ഈ ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനാണ്. നിങ്ങൾ സ്റ്റുഡൻസ് ആണ്, നിങ്ങൾ പാരന്റ്സ് ആണ്, നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓബ്വിയസ്ലി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ആഴ്ചകളിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ കമ്മിങ് ബാക്ക് ടു ദി ടോപ്പിക്, എന്താണ് സ്റ്റാർട്ടപ്പ്? ഏർലി സ്റ്റേജ് ഓഫ് ഡെവലപ്മെന്റ് ഉള്ള കമ്പനീസിനെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ എല്ലാ ഏർലി സ്റ്റേജ് ഓഫ് ഡെവലപ്മെന്റ് ഉള്ള കമ്പനീസിനെ നമുക്ക് സ്റ്റാർട്ടപ്പ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം സ്റ്റാർട്ടപ്പ്സിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്. ആ ഒരു പാരാമീറ്റേഴ്സിൽ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നോവേഷൻ, ഡിസ്റപ്ഷൻ ആൻഡ് ഗ്രോത്ത്. എന്താണ് ഇന്നോവേഷൻ? പുതുമ അല്ലെങ്കിൽ നവീകരണം. നമ്മൾ ട്രഡീഷണലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് കാര്യത്തെയും ഇന്നോവേറ്റ് ചെയ്യുക, പുതുമ നമ്മൾ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ അതിനെ നവീകരിച്ചിട്ട് വളരെ എഫക്റ്റീവായ രീതിയിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക, ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കുക, അതിനെയാണ് നമ്മൾ ഇന്നോവേഷൻ എന്ന് പറയുന്നത്. ഡിസ്റപ്ഷൻ, ഡിസ്ക്രിപ്ഷന് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് ജിയോ. 2017 നമ്മൾ ജിയോ വന്ന സമയത്ത് നമ്മൾ എന്താണ് കണ്ടത്? ജിയോ മാർക്കറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ഓഫേഴ്സ് കൊടുത്തു. ആ ഓഫേഴ്സിലൂടെ അല്ലെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ചാർജസിൽ നമുക്ക് ഡേറ്റ ലഭിച്ച സമയത്ത് ബാക്കിയുണ്ടായിരുന്ന എല്ലാ കോമ്പറ്റീറ്റേഴ്സിൻ്റെയും ബിസിനസ് അവിടെ ഡൗൺ ആവുകയാണ്. ജിയോ എന്നൊരു ബ്രാൻഡ് ഇന്ത്യയിൽ അവരുടെ പേര് ഉറപ്പിക്കുകയാണ്. സോ ഇതിനെയാണ് നമ്മൾ ഡിസ്റപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഒരു മാർക്കറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വരിക. അതുപോലെ തന്നെ ഗ്രോത്ത്, മൂന്നാമത്തെ പാരാമീറ്ററാണ് ഗ്രോത്ത്. വളർച്ച, വളരെ ഇമ്മെൻസ് ആയിട്ട് വളരാൻ കെൽപ്പുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കമ്പനിയെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് എന്ന് വിളിക്കുക. സോ നമ്മൾ സ്റ്റാർട്ടപ്പിന്റെ ഡെഫിനിഷൻ ആയിട്ട് പറഞ്ഞത് ഏർലി സ്റ്റേജ് ഓഫ് ഡെവലപ്മെന്റ് ഉള്ള കമ്പനീസ് ആണ്. അതുപോലെ തന്നെ ഇന്നോവേഷൻ, ഡിസ്റപ്ഷൻ, ഗ്രോത്ത്, ഈ മൂന്ന് കാര്യങ്ങളിൽ ഊഴ്ന്നി നിൽക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് സ്റ്റാർട്ടപ്പ്. സോ ആരാണ് സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്? സ്റ്റാർട്ടപ്പ്സിന്റെ ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ആൾക്കാർ എപ്പോഴും വിളിക്കുന്നത് ഓണ്ടർപ്രണേഴ്സ് എന്നാണ്. സംരംഭകർ, ആർക്കൊക്കെ സംരംഭകരാകും? സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം കണ്ടു. സോ ആ ഒരു പ്രോബ്ലത്തിനെ ഇന്നോവേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉള്ള ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ, ആ ഒരു ഐഡിയനെ എക്സിക്യൂട്ട് ചെയ്യാൻ കേൾപ്പുള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഓണ്ടർപ്രണറാണ്. എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് വർക്ക് ചെയ്യുന്നത്? ഓക്കെ, ഒരു സാധാരണ കമ്പനി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചോ. ഓക്കെ, ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ബിസിനസ് മോഡൽ അറിയാം. നമ്മളവിടെ പാചകം ചെയ്യുന്നു, ആൾക്കാർ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ എമൗണ്ട് നമുക്ക് തരുന്നു, അതിൻ്റെ ലാഭം പ്രോഫിറ്റ് നമ്മളെടുക്കുന്നു, എന്തൊക്കെയാണ് എക്സ്പെൻസ് അത് മാറ്റി വെച്ചിട്ടുള്ള ലാഭം നമ്മളെടുക്കുകയാണ്. ഓക്കെ, ഇവിടെ വളരെ സിമ്പിളാണ്. ബട്ട് സ്റ്റാർട്ടപ്പ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ ചെറിയ കാലം മാത്രമേ ആയിട്ടുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വളരെ ഡൗട്ട്ഫുൾ ആയിട്ടൊരു കാര്യമാണ് എങ്ങനെയാണ് സ്റ്റാർട്ടപ്പ് വർക്ക് ചെയ്യുക. സോ സ്റ്റാർട്ടപ്പിൻ്റെ ബിസിനസ് മോഡൽ എന്ന് പറയുന്നത് ക്യുക്ക് സ്കെയിലിംഗ്. സോ എത്രയും പെട്ടെന്ന് മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യുക, എത്രയും പെട്ടെന്ന് വളരുക. പെട്ടെന്ന് ഇത്രയും വളരണമെങ്കിൽ ഒബ്വിയസ്ലി അതിനൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം വേണം, അതെന്താണ്? പ്രോബ്ലം. ഓക്കെ, നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യുന്ന സ്ഥലത്താണ് ഒരു സ്റ്റാർട്ടപ്പ് ജനിക്കുന്നത്. മാർക്കറ്റിലെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് സ്റ്റാർട്ടപ്സിന്റെ മെയിൻ അജണ്ട എന്ന് പറയുന്നത്. സ്റ്റാർട്ടപ്സ് എന്താണ് ചെയ്യുന്നത്? ഒരു പ്രൊഡക്റ്റ് ഇറക്കുകയാണ് അല്ലെങ്കിൽ ഒരു സർവീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്, അതനുസരിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷം ആ ഒരു പ്രൊഡക്റ്റിനെ ബെറ്റർ ആക്കാനുള്ള വഴികൾ സെർച്ച് ചെയ്യണം. നമ്മൾ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണം, അതിന് ടെസ്റ്റ് ചെയ്യണം, അതിനുശേഷം ഫീഡ്ബാക്ക് എടുക്കണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിനുശേഷം ഇതിനെ സ്കെയിൽ ചെയ്യണമല്ലോ. ഓക്കെ, നമ്മളൊരു പ്രൊഡക്റ്റ് ഇറക്കിയതിന് ശേഷം ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കണ്ടേ, അതിനെന്താണ് ആവശ്യം? നമുക്ക് ഫണ്ട് ആവശ്യമാണ്, ഫണ്ട് റേസ് ചെയ്യണം. ഇതിന് ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്, നിങ്ങളൊരു ഫിലിം ഡയറക്ടറാണെന്ന് നിങ്ങൾ കരുതുക. നല്ലൊരു കഥയുണ്ട് നിങ്ങളുടെ കയ്യിൽ. ഈ ഒരു കഥ സിനിമയാകാൻ എന്താണ് ആവശ്യം? ഒരു പ്രൊഡ്യൂസർ ആവശ്യമാണ്. ഓക്കെ, നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് ഓണർ ആണെങ്കിൽ ഓക്കെ, അത് നിങ്ങൾക്ക് ആൾക്കാരിലേക്ക് എത്തിക്കണം അല്ലെങ്കിൽ അതൊരു വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ഫേം ആയിട്ട് നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്, ഫണ്ട് റേസ് ചെയ്യണം. ഇവിടെ ഫണ്ട് റിലീസ് ചെയ്യുന്ന ആൾക്കാരുടെ പേരാണ് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്, വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ്, ക്രൗഡ് ഫണ്ടിങ്. ഈ പറഞ്ഞിരിക്കുന്ന രീതികളിലെല്ലാം നമുക്ക് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫണ്ട് റേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഓണ്ടർപ്രണേഴ്സ് എന്താ ചെയ്യുക? ആൾക്കാരെ ഹയർ ചെയ്യും, പെർഫെക്റ്റ് ആൾക്കാരെ ഹയർ ചെയ്യും, പ്രൊഡക്റ്റ് ബെറ്റർ ചെയ്യും. ഓക്കെ, ആൾക്കാരുടെ ഫീഡ്ബാക്ക്, കസ്റ്റമർ അക്വിസിഷൻ, നമ്മൾ കസ്റ്റമറിനെ അക്വയർ ചെയ്യണമല്ലോ. അതുപോലെ മാർക്കറ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്റ്റാർട്ടപ്സിന്റെ ചലഞ്ചസ് ആൻഡ് ഓപ്പർച്യൂണിറ്റി. സ്റ്റാർട്ടപ്സിന് എപ്പോഴും ഇനീഷ്യൽ സ്റ്റേജസിൽ ചലഞ്ചസ് ആണ് കൂടുതൽ. കാരണം ഒരു പ്രൊഡക്റ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണ് അല്ലെങ്കിൽ ഒരു സർവീസ് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സർവീസ് ബെസ്റ്റ് ആയിരിക്കണം. കോമ്പറ്റീറ്റേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒബ്വിയസ്ലി അവരെക്കാളും മെച്ചപ്പെട്ടതായിരിക്കണം. ഓക്കെ, ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ എടുക്കുന്നത് ഓർക്കുട്ട്.
പുതിയ ആൾക്കാർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പഴയ കാലങ്ങളിൽ ഫേസ്ബുക്കിന്റെ കൂടെ തന്നെ കോമ്പറ്റീറ്റർ ആയിട്ട് വന്ന, അല്ലെങ്കിൽ ഫേസ്ബുക്കിന് മുൻപ് കുറച്ചും കൂടി പോപ്പുലർ ആയിട്ടുള്ളത് ഓർക്കുട്ട് ആയിരുന്നു. ഓർക്കുട്ട് സർവൈവ് ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണ്? ഫേസ്ബുക്ക് കൊടുക്കുന്നത്ര എക്സ്പീരിയൻസും ഫീച്ചേഴ്സും ഓർക്കുട്ടിന് കൊടുക്കാൻ സാധിച്ചില്ല. ആ ഒരു കാരണം കൊണ്ട് ആ ഒരു ഓർക്കുട്ട് എന്നൊരു സ്റ്റാർട്ടപ്പ് കംപ്ലീറ്റ്ലി ഫേസ്ബുക്കിന്റെ മുൻപിൽ ഫെയിൽ ആവുകയാണ്. സോ കറക്റ്റ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് സർവീസസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനനുസരിച്ചുള്ള റിസർച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി സ്റ്റാർട്ടപ്പ് ഫെയിൽ ആവും. സോ ഇത് പ്രധാനപ്പെട്ട ഒരു ചലഞ്ചാണ്. രണ്ടാമത്തെ ചലഞ്ച് എന്താണ്? റേസിംഗ് ഫണ്ട്സ്. ഫണ്ട് റേസ് ചെയ്യുക എന്ന് പറയുന്നത് യു നീഡ് ടു കൺവിൻസ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇപ്പം വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ആണോ, അല്ലെങ്കിൽ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് ആണോ, അല്ലെങ്കിൽ ക്രൗഡ് ഫണ്ടിങ് ആണോ, ഇവരെയൊക്കെ കൺവിൻസ് ചെയ്യണം നിങ്ങളുടെ ഐഡിയ ബെസ്റ്റ് ആണ്, ഇത് വലിയൊരു കമ്പനി ആയിട്ട് വളരാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഐഡിയ ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റേഴ്സിന് നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി റേസിംഗ് ഫണ്ട് എന്നുള്ളത് വളരെ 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 വലിയൊരു ചലഞ്ചാണ്. പിന്നെ മൂന്നാമത്തെ ചലഞ്ച് എന്ന് പറയുന്നത് നല്ലൊരു ടീമിനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾക്ക് ഫണ്ട് കിട്ടി, പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവിടെ സ്റ്റാർട്ടപ്പ് ഫെയിൽ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് ടീമിനെ ബിൽഡ് ചെയ്തു, പക്ഷേ സ്കെയിൽ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഗ്രോ ഇമെൻസീവ് ആയിട്ട് ഗ്രോ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും ഒബ്വിയസ്ലി അവിടെ സ്റ്റാർട്ടപ്പ് ഫെയിൽ ആവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പ്സിന്റെ ചലഞ്ചസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി സ്റ്റാർട്ടപ്പ്സിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്? ബെനിഫിറ്റ്സ്. സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് വളരെ ഫാൻസി ആയിട്ടുള്ള ഒരു വേൾഡ് ആണെന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്, ബട്ട് ഇറ്റ് ഈസ് നോട്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളൊരു സാധാരണ എംപ്ലോയിനേക്കാളും മേ ബി 2 times 3 times ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് ഒരു സ്റ്റാർട്ടപ്പ് സക്സസ് ആവുന്നിട്ട് പറ്റൂ. സോ സ്റ്റാർട്ടപ്പ് സക്സസ് എന്ന് പറയുന്നത് ഒബ്വിയസ്ലി യു ആർ ഗോയിങ് ടു ചേഞ്ച് സോ മെനി പീപ്പിൾസ് ലൈഫ്. ഒരുപാട് ആൾക്കാരുടെ ലൈഫ് മാറ്റിമറിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫിൽ വലിയൊരു ഇമ്പാക്റ്റ് വരുത്താൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് ആമസോൺ എടുക്കാം, മെറ്റ എടുക്കാം, നമ്മളിപ്പോൾ ഫേസ്ബുക്ക്, യൂബർ, അതുപോലെ എയർബിഎംബി, ഇങ്ങനെയുള്ള എല്ലാ മിക്ക കമ്പനീസും നമ്മളിപ്പം കാണുന്ന മാർക്കറ്റ് ഡിസ്റപ്റ്റ് ചെയ്യുന്ന മിക്ക കമ്പനീസും സ്റ്റാർട്ടപ്പ്സ് ആണ്. നമ്മുടെ ഇന്ത്യൻ കമ്പനീസ് ആയ ബൈജൂസ്, സീറോദ, അപ്സ്റ്റോക്സ്, ഇങ്ങനെയുള്ള മിക്ക കമ്പനീസും സ്റ്റാർട്ടപ്പ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇങ്ങനെയുള്ള കമ്പനീസ് എല്ലാം ഇപ്പം നമ്മളിപ്പം പേടിഎം അല്ലെങ്കിൽ ഗൂഗിൾ പേ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന അപ്ലിക്കേഷൻസ് ആണ്. നിങ്ങൾക്ക് ബിസിനസ്സിനോട് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സൊസൈറ്റിയിലെ പ്രോബ്ലംസ് നിങ്ങൾ നോക്കുക, സൊസൈറ്റിയിലെ പ്രോബ്ലംസിന് ബെസ്റ്റ് സൊല്യൂഷൻ നിങ്ങൾ കണ്ടുപിടിക്കുക, അതിനനുസരിച്ച് ചെറിയ ചെറിയ രീതിയിൽ നിങ്ങൾ സ്റ്റാർട്ടപ്പ്സ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അതിനുശേഷം ഒബ്വിയസ്ലി പ്രൊഡക്റ്റ് ബെസ്റ്റ് ആണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സർവീസസ് ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്വിയസ്ലി ആ ഒരു സ്റ്റാർട്ടപ്പ് ഈ രീതിയിൽ സ്കെയിൽ ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിക്കും. അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. യൂസ്ഫുൾ.